ഇപ്പം നല്ല മഴയുടെ സീസണാണല്ലോ. ഈ ഒരു മഴക്കാലത്ത് പൊതുവേ കുട്ടികളിലും മുതിർന്നവരിലൊക്കെ കാണപ്പെടുന്ന കോമൺ ആയിട്ടുള്ള സിംറ്റംസ് ആണ് ചുമ, കഫക്കെട്ട്, തൊണ്ടവേദന. ഇതിനൊക്കെ നല്ല ആശ്വാസം തരുന്ന നമുക്ക് വീട്ടിൽ തന്നെ വളരെ എളുപ്പത്തിൽ തയ്യാറാക്കി എടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി ചുക്ക് കാപ്പിയുടെ റെസിപ്പി ആയിട്ടാണ് ഇന്നത്തെ വീഡിയോ. കൂൾ ഷോർട്സ് കിച്ചൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഈ ഒരു ചുക്ക് കാപ്പി തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ചെറിയൊരു കഷ്ണം നാരങ്ങ എടുത്തിട്ടുണ്ട്, അതുപോലെ ഒരു ഏലക്ക എടുത്തിട്ടുണ്ട്, 2 അല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, ചെറിയൊരു കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്. ഇനി വേണ്ടത് മധുരത്തിന് ആവശ്യമായിട്ടുള്ള ശർക്കരയാണ്. മധുരമൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടി കുറയ്ക്കുക ചെയ്യുക. ഇനി വേണ്ടത് 1/2 ടീസ്പൂണ് ചായപ്പൊടിയാണ്. അതുപോലെ ഇനി ഇതിലേക്ക് വേണ്ടത് 1/2 ടീസ്പൂണ് ഫ്രഷായിട്ട് പൊടിച്ചിട്ടുള്ള കുരുമുളക് പൊടിയാണ്. ഞാനിപ്പോൾ 1 ഗ്ലാസ് ചുക്ക് കാപ്പിയിലേക്ക് ആവശ്യമായിട്ടുള്ള ക്വാണ്ടിറ്റിയാണ് കാണിക്കുന്നത്. നിങ്ങൾ ഇതിലേറെയാണ് ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ക്വാണ്ടിറ്റിയൊക്കെ അനുസരിച്ച് കൂട്ടിക്കൊടുക്കുക. ഇനി ഇതിലേക്ക് വേണ്ടത് ഒരു നുള്ള് മഞ്ഞൾപ്പൊടിയാണ്. വീട്ടിൽ തന്നെ ഉണ്ടാക്കിയിട്ടുള്ള മഞ്ഞൾപ്പൊടിയാണെങ്കിൽ ഒന്നുകൂടെ നല്ലതാണ്. നമ്മളിനി എടുത്ത് വെച്ചിട്ടുള്ള ഇഞ്ചി കഷ്ണം, അതുപോലെ വെളുത്തുള്ളിയുടെ അല്ലിയും ഒന്ന് ചതച്ചിട്ടെടുക്കണം. ഈ ഒരു ചുക്ക് കാപ്പിയുടെ റെസിപ്പി ഞാൻ നേരത്തെ ചാനൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു, പക്ഷേ അധികം പേരൊന്നും അത് ശ്രദ്ധിച്ചിട്ടില്ല. അതുകൊണ്ടാണ് വീണ്ടും ഒന്നുകൂടെ വീഡിയോ കാണിക്കുന്നത്. അപ്പോൾ ഞാൻ ഈ വെളുത്തുള്ളിയുടെ അല്ലിയും ഇഞ്ചി കഷ്ണവും ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചുക്ക് കാപ്പി തയ്യാറാക്കി തുടങ്ങാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു സോസ് പാൻ സ്റ്റൗവിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ ചതച്ച് വെച്ചിട്ടുള്ള ഇഞ്ചി, അതുപോലെ വെളുത്തുള്ളി ഇത് ചേർത്ത് കൊടുക്കുകയാണ്. ഇനി നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള നാരങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള ഏലക്ക കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. ഏലക്ക അതുപോലെ ഒന്ന് ഓപ്പൺ ചെയ്തിട്ട് ഇട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് മഞ്ഞൾപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. അതുപോലെ കുരുമുളക് പൊടി കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി 1 കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ 1 കപ്പ് ക്വാണ്ടിറ്റിയിലുള്ള ചുക്ക് കാപ്പിയുടെ റെസിപ്പിയാണ് കാണിക്കുന്നത്. ഇനി ഫ്ലെയിം ഓൺ ചെയ്യാണ്. എന്നിട്ട് ഇത് നന്നായിട്ട് തിളക്കുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യണം. അപ്പോൾ ഈ ഒരു ചുക്ക് കാപ്പി മഴക്കാലങ്ങൾക്ക് മാത്രമല്ല നമ്മുടെ വയറിനും ഒത്തിരി നല്ലതാണ്. ദഹനം മെച്ചപ്പെടുത്താനൊക്കെ ഇത് സഹായിക്കുന്നുണ്ട്. ഇത് നന്നായി തിളച്ച് കിട്ടിയിട്ടുണ്ട്. ഈ ഒരു സമയം ഇതിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള ശർക്കരയുടെ അച്ച് ചേർത്ത് കൊടുക്കുകയാണ്. ഈ ഒരു ശർക്കര ഇതിൽ നന്നായിട്ട് മെൽറ്റ് ആവണ വരെ വീണ്ടും തിളപ്പിക്കണം. അതുപോലെ ഇതിൽ നമ്മൾ ഇട്ട് കൊടുത്തിട്ടുള്ള ഇഞ്ചി, വെളുത്തുള്ളി, അതുപോലെ നാരങ്ങ ഇവയൊക്കെ നന്നായിട്ട് തന്നെ വെന്ത് അതിൻ്റെ ആ ഒരു സത്തൊക്കെ ഇതിലേക്ക് നന്നായിട്ട് ഇറങ്ങി വരണം. ഏകദേശം 2 മിനിറ്റോളം നേരം ഞാനിത് തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു സമയമാകുമ്പോൾ ഇതിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള ചായപ്പൊടി ചേർത്ത് കൊടുക്കുകയാണ്. ഇതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഒന്നുകൂടെ തിളക്കുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യുക. ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. നിങ്ങൾ കുട്ടികൾക്കാണ് തയ്യാറാക്കി കൊടുക്കണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ എരിവൊന്ന് കുറക്കാൻ വേണ്ടിയിട്ട് കുരുമുളകിൻ്റെ അളവും ഇഞ്ചിയുടെ അളവൊക്കെ ഒന്ന് കുറച്ചിട്ടെടുത്താൽ മതി. ഇപ്പോൾ ഇത് നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഞാനിപ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്യാണ്. ഇനി ഇതൊരു ഗ്ലാസ്സിലേക്ക് അരിപ്പ വെച്ചിട്ട് ഒഴിച്ചെടുക്കുക. അപ്പോൾ അതാ നമ്മുടെ അടിപൊളിയായിട്ടുള്ള ചുക്ക് കാപ്പി റെഡി ആയിട്ടുണ്ട്. മഴക്കാലങ്ങൾക്കൊക്കെ നാച്ചുറലായിട്ടുള്ളൊരു ഒറ്റമൂലിയാണിത്. ദിവസവും 2-3 നേരമൊക്കെ ഉണ്ടാക്കി കുടിക്കുക. അതുപോലെ കുടിക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല ചൂടോടെ തന്നെ കുടിക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം. വൈകിട്ടത്തെ ചായക്ക് പകരമൊക്കെ ഉണ്ടാക്കി കുടിക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു ചുക്ക് കാപ്പിയാണ്. കോൾഡിന് മാത്രമല്ല നമ്മുടെ വയറിനും ഒത്തിരി ബെനിഫിറ്റ് തരുന്നൊരു ചുക്ക് കാപ്പിയാണ്. അപ്പോൾ എല്ലാവരും വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇതിലെ ഇൻഗ്രീഡിയൻസൊക്കെ നമ്മളെ വീട്ടിലെപ്പോഴും അവൈലബിൾ ആയിട്ടുള്ള സാധനങ്ങളാണ്. അതുപോലെ ചുമക്കും തൊണ്ടവേദനക്കൊക്കെ പെട്ടെന്ന് തന്നെ നമുക്കൊരാശ്വാസം കിട്ടും ഈ ഒരു ചുക്ക് കാപ്പി കുടിച്ചാൽ. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാലും തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കരുത്. അതുപോലെ ചാനൽ പുതുതായി കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ ഒന്ന് പ്രസ് ചെയ്യുക. ഇനി പുതിയ റെസിപ്പിയുമായി മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ നിർത്തുന്നു.